നമസ്കാരം. ഡോക്ടർ പ്രമോദ് ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റെ യൂട്യൂബ് വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ സംസാരിക്കാൻ പോകുന്ന ടോപ്പിക്കാണ് ഫൈമോസിസ്. ഫൈമോസിസ് പറഞ്ഞാൽ എന്താണ്? അഗ്രചർമ്മം കൂടുതലായിട്ട് വളരുമ്പോഴാണ് ഫൈമോസിസ് വരുന്നത്. അപ്പം ഇവിടെ കാണാം, ഈ ഒരു പിക്ചറിൽ ഇതൊരു നോർമൽ ഒരാളുടെ ഒരു ലിംഗത്തിൻ്റെ അഗ്രചർമ്മമാണ്. അപ്പം ഇവിടെ വന്നാൽ ചർമ്മം വന്നിട്ട് ഇവിടെ വരെ വരുന്നുള്ളൂ, ഇതാണ് നോർമൽ. എന്നാൽ ചിലവർക്ക് വന്നിട്ട് കൂടുതലായിട്ട് ഇങ്ങനെ ചർമ്മം വളരാറുണ്ട്, അപ്പോഴാണ് ഫൈമോസിസ് എന്ന് പറഞ്ഞ ഒരു പ്രശ്നം വരുന്നത്. അപ്പം നിറയെ പേർ ചോദിക്കാറുണ്ട് ഇത് എപ്പോഴാണ് നമുക്കൊരു പ്രശ്നമായിട്ട് കാണുന്നത്. യൂഷ്വലായിട്ട് കൊച്ചുങ്ങൾക്ക് എപ്പോഴും ഈ ചർമ്മം കൂടുതലാണ്, എന്നാൽ വയസ്സ് കൂടുന്തോറും നമുക്ക് ഈ ചർമ്മം കുറച്ച് കുറച്ചായിട്ട് ബാക്കിലോട്ട് വരും. യൂഷ്വലായിട്ട് ഒരു വയസ്സാകുമ്പോഴേക്കും 50% കൊച്ചുങ്ങൾക്ക് അത് ബാക്കിലോട്ട് വന്നിരിക്കും. 3 വയസ്സാകുമ്പോഴേക്കും 90% പേർക്കും ബാക്കിലോട്ടാവും. അപ്പോൾ എപ്പോഴാണ് നമുക്കിതിനെക്കുറിച്ച് ഒരു പേടി വരേണ്ടത്? ഒന്ന് വന്നിട്ട് ചുമപ്പ് വരിക, വേദന അല്ലെങ്കിൽ ഒരു വിങ്ങൽ അവിടെ വരുമ്പോൾ. രണ്ടാമത് മൂത്രമൊഴിക്കുമ്പോൾ ഒരു ബലൂൺ മാതിരി അവിടെ പൊങ്ങുവാണ്. മൂന്നാമത് വന്നിട്ട് 3 വയസ്സ് കഴിഞ്ഞാലും നമുക്ക് ആ തൊലി ബാക്കിലോട്ടാക്കാൻ പറ്റുന്നില്ല. നാലാമത് നമ്മൾ ആ തൊലി ബാക്കിലോട്ടാക്കുമ്പോഴോ അല്ലെങ്കിൽ ബന്ധപ്പെടുമ്പോഴോ മുറി വരുമ്പോൾ. ഇതൊക്കെയാണ് നമുക്ക് പേടിക്കാൻ പറ്റുന്ന കാരണങ്ങൾ. അപ്പോൾ ഇതിനോട് എന്താണ് ട്രീറ്റ്മെൻറ്റ്? ഇപ്പോൾ ഫൈമോസ് എന്ന് പറയുമ്പോൾ നമുക്ക് ബേസിക് ആയിട്ട് 2 ട്രീറ്റ്മെൻറ്റാണ് ഉള്ളത്. ഒന്ന് വന്നിട്ട് ഓയിൻമെൻറ്റ്, രണ്ടാമത് വന്നിട്ട് സർക്കംസിഷൻ. ഈ ഓയിൻമെൻ്റ് എന്ന് പറയുന്ന ട്രീറ്റ്മെൻറ്റ് യൂഷ്വലായിട്ട് കൊച്ചുങ്ങൾക്ക് മാത്രമേ നമുക്ക് കൊടുക്കാൻ പറ്റൂ. ബിക്കോസ് ആ സമയത്താണ് ഈ തൊലി ഭയങ്കര സോഫ്റ്റായിരിക്കുന്നത്. നമ്മൾ വയസ്സ് കൂടുന്തോറും അല്ലെങ്കിൽ വളരുമ്പോൾ തൊലി കട്ടിയാവും, അപ്പോൾ നമുക്ക് ഈ ഓയിൻമെൻറ്റ് ഉപയോഗിക്കാൻ പറ്റത്തില്ല. അപ്പോൾ എന്താണ് അടുത്ത ട്രീറ്റ്മെൻറ്റ്? അതാണ് സർക്കംസിഷൻ എന്ന് പറയുന്നത്. അപ്പോൾ ഈ സർക്കംസിഷൻ പറഞ്ഞാൽ എന്താ? ഈ സർക്കംസിഷൻ എന്ന് പറഞ്ഞാൽ നമ്മൾ ഈ ഞാൻ പറഞ്ഞില്ലേ ഈ അഗ്രചർമ്മം വളരുന്നത്, അപ്പോൾ ആ അഗ്രചർമ്മം നമ്മൾ എടുത്തു കളയും. നമ്മൾ ആ തൊലി അറ്റ്ലീസ്റ്റ് ഒരു പകുതി തൊലി എടുത്തു കളയും. അപ്പോൾ ഈ തൊലി എടുത്തു കളഞ്ഞാൽ പിന്നെ തൊലി ഇവിടെ കുറയും. അപ്പോൾ ബാക്കിയുള്ള തൊലിയാണ് നമ്മളിവിടെ സ്റ്റിച്ച് ചെയ്യുന്നത്. ഇതാണ് സർക്കംസിഷൻ. അപ്പോൾ ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഈ ബുദ്ധിമുട്ട് ഒരിക്കലും വരത്തില്ല. അപ്പോൾ ഇത് കാണാം. അപ്പോൾ ഇതിൽ ഈ പിക്ചറിൽ കാണാം നമുക്ക്. ഇപ്പം ഇതാണൊരു ഒരു പേഷ്യൻ്റ്, തൊലി എടുക്കാതിരിക്കുന്ന പേഷ്യൻ്റ്. അപ്പോൾ ഇവർക്ക് ഉണ്ട് ഈ തൊലി ഇവിടെ ഫ്രണ്ട് വരെ ഇങ്ങനെ അടഞ്ഞിരിക്കുകയാണ്. ഇപ്പോൾ നമ്മൾ സർജറി കഴിഞ്ഞാൽ പിന്നെ തൊലി ഇവിടെ വന്ന് ഇവിടെ വന്ന് നിൽക്കും. ഇതാണ് നോർമലായിട്ട് ഒരാൾക്ക് കാണേണ്ടത്. അപ്പം കുറേ പേർ ചോദിക്കാറുണ്ട് സാർ ഇപ്പം നമ്മൾ സർക്കംസിഷൻ ചെയ്യുന്നത് എങ്ങനെയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇതിനായിട്ട് 2 ഓപ്ഷനുണ്ട്, അനസ്തീഷ്യ കൊടുത്തും ചെയ്യാം അല്ലെങ്കിൽ മരവിപ്പിച്ചും ചെയ്യാം. അത് നമ്മൾ പേഷ്യൻ്റെ അടുത്ത് നമുക്ക് ഓപ്ഷൻ കൊടുക്കാം. ഇതാണ് ഉള്ള ഓപ്ഷനുകൾ. പിന്നെ എത്ര ദിവസം ഹോസ്പിറ്റലിൽ നിൽക്കണം? യൂഷ്വലായിട്ട് നമ്മൾ സർക്കം ചെയ്ത് കഴിഞ്ഞാൽ, സർജറി കഴിഞ്ഞാൽ അന്ന് തന്നെ വീട്ടിലേക്ക് പോകാം. ഇപ്പോൾ ദൂരത്ത് നിന്ന് വരുന്ന ആൾക്കാർക്ക് നമ്മൾ ചിലപ്പോൾ ഒരു ദിവസം നിൽക്കാൻ പറയാറുണ്ട്. പിന്നെ എത്ര ദിവസത്തേക്ക് റെസ്റ്റ് എടുക്കണം? യൂഷ്വലി കൊച്ചുങ്ങൾ എന്ന് പറയുമ്പോൾ അവർ പെട്ടെന്ന് ഉണങ്ങുന്ന മുറിവാണ്. അപ്പോൾ കൊച്ചുങ്ങൾക്ക് 1-2 ദിവസം റെസ്റ്റ് മതി. എന്നാൽ കുറച്ച് വയസ്സായ ആൾക്കാർ, എസ്പെഷ്യലി ഒരു 15 വയസ്സ് കഴിഞ്ഞ ആൾക്കാർക്കൊക്കെ അറ്റ്ലീസ്റ്റ് ഒരു 3-4 ദിവസം റെസ്റ്റ് വേണം. ഇപ്പോൾ ഞാൻ എന്തിനാണ് റെസ്റ്റ് പറയുന്നത് പറഞ്ഞാൽ, ഇപ്പോൾ ഒരു സർജറി കഴിഞ്ഞാൽ നമ്മൾ കൂടുതലായിട്ട് അനങ്ങിയോ അല്ലെങ്കിൽ നമ്മൾ ചാടി കളിച്ചോ അല്ലെങ്കിൽ ജോലിക്ക് പോയി വിയർത്തോ അങ്ങനെയൊക്കെ ആയാൽ ചിലപ്പോൾ ഇൻഫെക്ഷൻ വരാം. രണ്ടാമത് ചിലപ്പോൾ ബ്ലീഡിങ് വരാൻ സാധ്യതയുണ്ട്. മൂന്നാമത് വിങ്ങൽ അല്ലെങ്കിൽ സ്വെല്ലിങ് കൂടാൻ സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് നമ്മൾ അറ്റ്ലീസ്റ്റ് ഒരു 3-4 ദിവസം റെസ്റ്റ് എടുക്കാൻ പറയുന്നത്. പിന്നെ എന്തൊക്കെയാണ് ഇതിൻ്റെ കോംപ്ലിക്കേഷൻസ്? അപ്പോൾ ഒന്ന് നമ്മളിപ്പോൾ സർജറി ഞാൻ പറഞ്ഞില്ലേ, ചിലപ്പോൾ ഇൻഫെക്ഷൻ വരാൻ സാധ്യതയുണ്ട്. ചിലപ്പം ചിലവർക്ക് കുറച്ച് ബ്ലീഡിങ് വരാം. നമ്മൾ മെയിനായിട്ട് ഈ സർക്കം ചെയ്യുന്നത് കറക്റ്റായിട്ട് ഒരു സെൻറ്ററിൽ പോയാണ് ചെയ്യേണ്ടത്. എന്തുകൊണ്ടാണെന്ന് പറഞ്ഞാൽ, ഇപ്പോൾ ഒരു അറിയാത്ത ഒരാൾ ചെയ്താൽ ചിലപ്പോൾ അവർ കൂടുതലായിട്ടൊരു സ്കിൻ എടുത്തോളേ. അപ്പോൾ എന്ത് വരുന്നെന്ന് പറഞ്ഞാൽ ഭയങ്കര വേദന വരും, ഉദാഹരണം വരുമ്പോൾ. രണ്ടാമത് സ്കിന്ന് കുറച്ചെടുക്കും. അപ്പോൾ അങ്ങനെ എടുത്താലും കാണാൻ ഭംഗിയെ കാണത്തില്ല. അതുകൊണ്ടാണ് നമ്മൾ ഈ സർക്കംസിഷൻ എന്ന് പറയുന്ന ഒരു പ്രൊസീജിയർ കറക്റ്റായിട്ടൊരു സെൻറ്ററിൽ പോയാണ് ചെയ്യേണ്ടത്. നന്ദി, നമസ്കാരം. അടുത്തൊരു വീഡിയോയിലേക്ക് വീണ്ടും കാണാം.